ഹലോ സുഹൃത്തുക്കളെ, വീട്ടിൽ പുതിയ വാട്ടർ ടാങ്ക് മേടിച്ചപ്പോൾ പഴയ വാട്ടർ ടാങ്കിൽ മീനെ വളർത്താമെന്ന് ഒറ്റ മൈൻഡിൽ മീനെ മേടിക്കാൻ പോവാണ്. അപ്പോൾ ഇങ്ങനെ കിടന്ന സ്ഥലം ഇങ്ങനെ ആക്കിയെടുത്ത് അതിൽ നമ്മുടെ പഴയ വാട്ടർ ടാങ്കിൻ്റെ മേൽഭാഗം കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ടിപ്പോൾ നമ്മൾ മീനെ വളർത്തുന്നതിൻ്റെ ഭാഗമായി ടാങ്ക് മൊത്തത്തിലൊന്ന് കഴുകിയെടുക്കുകയാണ്. ആകെ ചെളിയാണ്, അത് കാരണം ടാങ്ക് മാറ്റിയത് തന്നെ. എന്നിട്ടെന്താ, നമ്മൾ മീനെ മേടിക്കാനായിട്ട് മുമ്പ് ഇതിൽ വെള്ളം നിറച്ചിട്ടു. എന്നിട്ട് നമ്മൾ ഫാമിലെത്തിയിട്ട് നമുക്ക് ആവശ്യമുള്ള മീനിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മൾ അവിടെ കണ്ട കുറേ മീനുകളെ കാണിച്ചു തന്നതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ മീനെ മേടിച്ചിട്ടുണ്ട്. ഇത് ബ്രാലാണ്. അപ്പോൾ ഇതിനെ ടാങ്കിൽ ഇറക്കി വിടാൻ പോവാണ്. ഇതിനെ വലുതാക്കിയിട്ട് പൊരിച്ച് തിന്നാനുള്ള പ്ലാനിലാണ് ഇതിനെ മേടിച്ചത്. ഇതിനെ പൊരിച്ച് തിന്നണ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ മീനെ നമ്മൾ ടാങ്കിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനെ പൊരിച്ച് തിന്നുന്ന വീഡിയോ ആയിട്ട് ഇനി കാണാം. ടാറ്റാ.